സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ കസ്റ്റംസ് വീണ്ടും ചോദ്യം ചെയ്തേക്കും. സ്വപ്നയുടെ സാമ്പത്തിക ഇടപാടുകളെപ്പറ്റി ശിവശങ്കറിന് അറിയാമോ എന്ന് കണ്ടെത്താനാണ് ചോദ്യം ചെയ്യുക. സ്വർണ്ണക്കടത്തിന് കിട്ടിയ തുകയ്ക്ക് പുറമെ 180,000 ഡോളർ തനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് സ്വപ്ന കസ്റ്റംസിന് മൊഴി നൽകിയിരുന്നു. സ്വർണ്ണക്കടത്തിലൂടെയല്ലാതെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കോടിക്കണക്കിന് രൂപ സ്വപ്ന സ്വന്തമാക്കിയതായി കസ്റ്റംസ് കണ്ടെത്തി. 135,000 ഡോളർ സ്വപ്നയുടെ അക്കൗണ്ടിൽ എത്തിയതായാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ 50,000 ഡോളർ പ്രതിഫലമായി വേറെയും ലഭിച്ചിട്ടുണ്ടെന്നും സ്വപ്ന വെളിപ്പെടുത്തി. UAE സർക്കാരുമായി ബന്ധപ്പെട്ട് NGOകൾ വഴി കേരളത്തിൽ നടത്തുന്ന ഭവന നിർമ്മാണ പദ്ധതികളുടെ വിഹിതമായിട്ടാണ് ഈ പണം ലഭിച്ചതെന്നാണ് സ്വപ്ന മൊഴി നൽകിയിരിക്കുന്നത്. വിഹിതത്തിൽ ഒരു പങ്ക് UAE കോൺസുലേറ്റ് ജനറലിനും അറ്റാഷയ്ക്കും ലഭിച്ചിട്ടുണ്ടെന്നാണ് സ്വപ്ന പറയുന്നത്. തൃശൂർ ജില്ലയിലടക്കം UAEയിലെ സന്നദ്ധ സംഘടനകൾ വഴി നടത്തുന്ന ഭവന പദ്ധതികൾക്ക് ചുക്കാൻ പിടിച്ചത് സ്വപ്നയും സരിത്തുമായിരുന്നു. ഇത്തരത്തിൽ കിട്ടിയ കോടിക്കണക്കിന് തുക കണക്കിൽപ്പെടുത്താനാണ് ശിവശങ്കർ വഴി ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ സേവനം തേടിയതെന്നും സ്വപ്നയുടെ മൊഴിയിൽ പറയുന്നു. നേരത്തെ ശിവശങ്കറിനെ കസ്റ്റംസ് ചോദ്യം ചെയ്തപ്പോൾ സ്വപ്നയെ കസ്റ്റഡിയിൽ കിട്ടിയിരുന്നില്ല. ഇതേ തുടർന്ന് ശിവശങ്കറിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തണോ എന്ന് ആലോചിക്കുന്നത്. നേരത്തെ NIA സ്വപ്നയുടെ ലോക്കറുകൾ പരിശോധിച്ചപ്പോൾ 1 കോടി രൂപയും 1 കിലോ സ്വർണവും ലഭിച്ചിരുന്നു.